അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ റജബ് മാസത്തിൽ നാം ചൊല്ലാൻ പോകുന്ന ഹദ്ദാദ് റാത്തീബ് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് പരിപൂർണമായിട്ട് സ്വീകരിക്കുമാറാകട്ടെ. മുറാദുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ. എവിടെ ഇൻഷാ അല്ലാഹ് അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. നിസാർക്ക് വന്നാൽ അങ്ങോട്ട് തുടങ്ങാൻ വിചാരിച്ചിട്ടാണ്. നിസാർക്കടെ പോയി ഇൻഷാ അല്ലാഹ്. إلى حضرة نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه. يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض. وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء. الله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فأنصرنا على القوم الكافرين.
لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا وامحو الذي كان منا يا ربنا واعف عنا وامحو الذي كان منا يا ربنا واعف عنا وامحو الذي كان منا يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام متنا على دين الإسلام يا ذا الجلال والإكرام متنا على دين
أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم نستغفر الله رب البرايا ونستغفر الله من الخطايا نستغفر الله رب البرايا ونستغفر الله من الخطايا نستغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعظما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق
من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. لسيد الفقيه مقدم الشيخ محمد بن علي باعلبي ووصوله وفروعه وكافة ساداتنا آل باعلبي. إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. لصاحب راتب الكبير القطب الشهيد الحبيب عبد الله بن علبي الحداد باعلبي ووصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين. إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبوس وضير. إنك ولي لكل خير ومتفضل بكل خير ومعتم لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ
بك من سخطك والنار اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار يا عالم السر منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا يا عالم السر منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا يا عالم السر منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا يا حي يا قيوم احيي القلوب تحيا واصلح لنا الأعمال في الدين والدنيا صلى الله على محمد صلى الله عليه وسلم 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 صلى الله على محمد الله عليه وسلم صلى الله على محمد صلى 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 الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم അൽഹംദുലില്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഖബൂൽ ചെയ്യുമാറാകട്ടെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളുണ്ട് സ്നേഹിതന്റെ സഹോദരനായ ഉമ്മ മരണപ്പെട്ടെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഐഡി ഓർമ്മയില്ല അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ചൊല്ലി ഹദ്ദാദ് എന്നത് തന്നെ ഖബറിലെ ഒരു കൂട്ടുകാരൻ എന്നാണ് മഹാന്മാരായ മഹത്തുക്കളായ ആലിമീങ്ങൾ പണ്ഡിതരൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഒരുമിച്ച് കൂടി ചൊല്ലിയത് ഇതിനൊക്കെ മിസ്ലി സവാബ് പറയപ്പെട്ട അവരുടെ മരണപ്പെട്ട സഹോദരന്റെ മരണപ്പെട്ട ഉമ്മയുടെ ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ അതുപോലെ പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാര് നമ്മളിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ പ്രതിഫലം നൽകി ഖബർ സന്തോഷത്തിലാക്കുമാറാകട്ടെ അതുപോലെ സമയം കണ്ടെത്തിയവര് ആരോഗ്യം ചിലവഴിച്ചവര് ലൈക്ക് ചെയ്തവര് ഷെയർ ചെയ്തവര് പ്രോത്സാഹന സമ്മാനങ്ങൾ വാരിക്കോരി തന്നവര് അവരിൽ നിന്നൊക്കെ ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളും സൽക്കർമ്മങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഒക്കെ പ്രതിഫലം അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഒക്കെ മിസ്ലി സവാബ് നൽകുമാറാകട്ടെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ഇൻഷാ അല്ലാഹ് വസിയത്തുൽ ബുർദയിലെ
7ാമത്തെ ഫസലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ചൊല്ലാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പങ്കെടുക്കുന്ന, ചൊല്ലുന്ന, കേൾക്കുന്ന, സഹകരിക്കുന്ന മുഴുവൻ ആളുകളുടെയും എല്ലാവിധ ശരീരത്തിനകത്തും പുറത്തുമുള്ള എന്തെല്ലാം രോഗങ്ങളുണ്ടോ അവരുമായി ബന്ധപ്പെട്ടവർ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഭാര്യ, ഭർത്താക്കന്മാർ ആരൊക്കെ ഉണ്ടോ എല്ലാവരുടെയും രോഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ആജിലായ ശിഫാ നൽകുമാറാകട്ടെ. ഒരുപാട് രോഗികളുണ്ട്. അതുകൊണ്ട് വസിയത്ത് പറഞ്ഞവര്, വെറുതെ പങ്കെടുക്കുന്ന, കേൾക്കുന്നതിന് സഹകരിക്കുന്ന, അതുപോലെ അതുകൊണ്ട് വസിയത്ത് ചെയ്തവര് എല്ലാവരുടെയും രോഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا خير من يمم العفون ساحته سعيا وفوق مطوء للأينوق الرسوم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ومن هو الآيات الكبرى لمعتبري. ومن هو النعمة العظمى لمعتنبي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سريت من حرمي ليلا إلى حرمي كما سار المدر في داج من الظلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وبت ترقى إلى أن نلت منزلة من قاب قوسين لم تدرك ولم ترمي. مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. وقدمتك جميع الأنبياء بها والرسل تقديما ما أخذوا من على خادم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. حتى إذا لم تدشوا لمستبقي من الدنو ولا مرقال
من الذنوب ولا مرقالي مستنيمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم خفضت كل مقام بالإضافة إذ نوديت بالرفع مثل المفرد العالمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كيما تفوز بوصل أي مستتير عن العيون وسير أي مكتتم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فخذت كل فخار غير مشترك وحزد كل مقام غير مزدهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وجل مقدار ما وليت من رتبي وعز إدراك ما وجل مقدار ما وليت من رتبي وعز إدراك ما وليت من نعمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم بشرى لنا معشر الإسلام إن لنا من العناية ركنا غير منهدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لما دعا الله داعينا لطاعته بأكرم الرسل كنا أكرم الأمم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي آت المنى بحق سيدنا محمد صاحب الآيات والحكمة
سندا حسن مقاصدنا ذا الجود والكرم يا رب سيدنا خير الورى سندا حسن مقاصدنا الجود والكرم يا ربي مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓതിയ ചൊല്ലിയ ഖുർദ നമ്മളിൽ നിന്ന് പരിപൂർണമായി എല്ലാ അക്ഷരപ്പിഴവുകളും അതവുകൾക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം വിട്ടു പുറത്തു മാഫാക്കി നമ്മളിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ഇതിന്റെ ഒക്കെ മിസ്ലി സവാബ് പങ്കെടുത്ത ആരൊക്കെയുണ്ടോ ഇതിനു വേണ്ടി ചെലവഴിച്ച, ലൈക്ക് ചെയ്ത, ഷെയർ ചെയ്ത, പ്രോത്സാഹനങ്ങൾ നൽകിയ ആരൊക്കെയുണ്ടോ അവരിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ ഒക്കെ മിസ്ലി സവാബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലാക്കട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും ശാരീരികവും മാനസികവുമായ എന്തൊക്കെ വിഷമങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല റാഹത്തും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ഒരുപാട് വേദനകളും പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ഉള്ളവരുണ്ട്. വളരെ മഹത്വമേറിയ അത്ഭുതങ്ങളുടെ കലുവറ എന്നറിയപ്പെടുന്ന അസ്മാഉൽ ഹുസ്നയിലേക്കും ചൊല്ലാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പറ്റുന്നവരൊക്കെ കൂടെ ചൊല്ലിക്കോളി. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ടോ, സാമ്പത്തികമായത്, മാനസികമായത്, രോഗങ്ങൾ എന്തൊക്കെയുണ്ടോ എല്ലാം മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് പറ്റുന്നവരൊക്കെ ചൊല്ലിക്കോളി. അല്ലാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്നവരും പങ്കെടുക്കുന്നവരൊക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹലാലായ എന്തൊക്കെ മുറാദുണ്ടോ ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമാറാകട്ടെ. ആമീൻ. بسم الله الرحمن الرحيم. يا الله يا الله يا رحمن يا الله يا رحيم يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابل يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا مذل يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا كبير يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله
الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا كريم يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدئ يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا ظاهر يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا الله يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. الله ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഖസീദത്തുൽ ബുർദ അസ്മാഉൽ ഹുസ്ന എല്ലാം ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. എല്ലാ തെറ്റുകുറ്റങ്ങളും അക്ഷരപ്പിഴവുകളും അതബുകളും എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിട്ടുപുറത്തു മാഫാക്കി പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഇതിന്റെ എല്ലാം മിസ്ലി സവാബ് ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് മറ്റംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹു അതുപോലെ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരന്മാർ സഹോദരിമാർ അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് പലവരും മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹുവേ കഴിഞ്ഞ വർഷം റജബിലുള്ള പലവരും ഈ റജബിലില്ല. അല്ലാഹുവേ
അങ്ങനെ ആരൊക്കെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ എല്ലാം മിസ്ലി സവാബ് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ ഖബറൊക്കെ നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബിയോടൊപ്പം റബ്ബേ നീ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. മരണം ഞങ്ങളുടെയൊക്കെ മരണം ഹൈറാകുന്ന സമയത്ത്, ഹൈറാകുന്ന നേരത്ത്, ഹൈറായ പ്രവർത്തനങ്ങളിൽ, ഹൈറായ സന്ദർഭങ്ങളിൽ അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ഞങ്ങളെ ഇനി ഉൾപ്പെടുത്തണ റഹ്മാനെ. കാമിലായ ഈമാനോടുകൂടി ആഖിബത്ത് നന്നായിക്കൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ഈ ഒരുമിച്ച് കൂടി ഞങ്ങളെല്ലാവരെയും ആ വിഭാഗത്തിൽ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത സഹോദരന്മാര് സഹോദരിമാരുണ്ട് അല്ലാഹുവേ. ഇവിടൊക്കെ മനസ്സിലുള്ള മുറാദുകളും മനസ്സിലുള്ള ഉദ്ദേശങ്ങള് എല്ലാം അറിയുന്ന റബ്ബേ, അത് കാറുകൂടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാം നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. പ്രവാസ ലോകത്ത് ചതിയിൽപ്പെട്ട് കുടുങ്ങി പോയവരുണ്ട്, വിശ്വസിച്ചവര് വഞ്ചിച്ചവരുണ്ട് അല്ലാഹുവേ. അതുക്കാറുകളുടെ ബർക്കത്തുകൊണ്ട് എല്ലാം നീ ഹൈറിലാക്കി കൊടുക്കണേ അല്ലാഹ്. കൊടുക്കാനുള്ളവർക്ക് അത് കൊടുക്കാനുള്ള മനസ്സ് നീ നൽകണം റഹ്മാനെ. അല്ലാഹു എത്രയോ പേര് പറഞ്ഞവരുണ്ട് കഴിക്കാൻ ഭക്ഷണമില്ലാതെ, ഒരാളോട് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന പ്രവാസികൾ ഇന്നുമുണ്ട് അല്ലാഹുവേ. ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു എല്ലാം നിന്നിൽ അർപ്പിച്ചുകൊണ്ട് അല്ലാഹുവേ നിൽക്കുന്നവരാണ്. പ്രതീക്ഷകൾ നീ വെറുതെയാക്കല്ല റബ്ബേ. അല്ലാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. കടം വാങ്ങി കൊടുക്കാത്തവരുണ്ട് അല്ലാഹുവേ, കൊടുക്കാനുള്ള ബുദ്ധി അവർക്കും അതിനുള്ള സമ്പത്തും സാഹചര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. രോഗം ബാധിച്ചുകൊണ്ട് കിടക്കുന്നവരുണ്ട്, ക്യാൻസർ ആണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നവർ കിടക്കുന്നവരുണ്ട് അല്ലാഹു. നീ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. വെറുതെയുടെ ഹഖ്ജാ ബർക്കത്ത് കൊണ്ട് സഹിക്കുന്ന വേദനകളൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അങ്ങനെ എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗികളുണ്ടോ ഇവിടൊക്കെ അർഹമായ പ്രതിഫലം നീ നൽകണേ റഹ്മാനെ. സഹിക്കുന്ന വേദനകൾക്ക് പകരം റബ്ബേ നീ സ്വർഗം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ നിന്റെ പൊരുത്തത്തിലായി കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് ഞങ്ങൾക്കൊക്കെ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ പരിശുദ്ധമായ റമളാനിന്റെ വക്കിലെത്തി ഞങ്ങൾ ഒരാളെയും നീ മരിപ്പിക്കല്ല റഹ്മാനെ. ആ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാഹ്. ആ റമളാനിൽ ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ വിട്ടുപുറത്ത് അമലുകൾ ധാരാളം ചെയ്യുവാൻ, സുന്നത്തുകൾ ധാരാളം എടുക്കാൻ, പരിശുദ്ധമായ ഖുർആൻ ഖതം തീർക്കാൻ, പാപങ്ങൾ പൊറുക്കുന്ന ഒരുപാട് അദ്കാറുകൾ അല്ലാഹുവേ ചൊല്ലാൻ പരിശുദ്ധമായ റമളാനിൽ ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ റമളാനിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഹൃദയം നീ നന്നാക്കി താ അല്ലാഹ്. ഹൃദയം നീ നന്നാക്കി തരണം റഹ്മാനെ. ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ എന്തെല്ലാം തെറ്റുകുറ്റങ്ങളുണ്ടോ അതൊക്കെ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി ഞങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി സ്വീകരിക്കണം റഹ്മാനെ. ഖുശൂഉള്ള ഭയഭക്തിയുള്ള അമലുകൾ ധാരാളം ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവിന്റെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ, രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈ
കൈനീട്ടേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് ഒരാൾക്കും റബ്ബേ നീ നൽകല്ല റബ്ബേ. പലരും പറഞ്ഞവരുണ്ട് അല്ലാഹുവേ, അങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഒരാൾക്കും നീ വരുത്തല്ല റബ്ബേ. ക്യാൻസർ നൽകല്ല അല്ലാ, അറ്റാക്ക് നൽകല്ല അല്ലാ, ട്യൂമർ നൽകല്ല അല്ലാ, ശാരീരികമായ അസ്വസ്ഥതകൾ, വയറിനകത്ത് മുഴയുള്ളവര്, ഗർഭപാത്രത്തിൽ പ്രശ്നമുള്ളവര്, അതുപോലെ വിട്ടുമാറാത്ത വേദനകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര്, അല്ലാഹുവേ എല്ലാം നീ മാറ്റി കൊടുക്കണ റഹ്മാനെ. അല്ലാഹു വലിയ രോഗങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും റബ്ബേ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളായി മുഹിബ്ബീങ്ങളായി ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന സഹോദരിമാർ പലരും പല പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, വിഷമങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. പറഞ്ഞ ജോലി വാഗ്ദാനം പറഞ്ഞ ജോലി കൊടുക്കാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അല്ലാഹുവിടക്ക് ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവിന്റെ ഈമാൻ മുറുകെ പിടിച്ച് മറ്റുള്ള മോശമായ പ്രവർത്തനങ്ങളിലേക്ക് പോവാതെ നിന്നിലും മറപ്പിച്ച് കാത്തിരിക്കുന്നവരെ അല്ലാഹുവേ നീ വെറുതെയാക്കല്ല റബ്ബേ. അവരുടെ വേദനകൾക്ക് നീ പരിഹാരം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. പരിശുദ്ധമായ മക്കത്തുൽ മുകറമയിൽ വന്ന് ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, മദീന സിയാറത്ത് ചെയ്യാൻ, ഹബീബായ തങ്ങളോട് നേരിട്ട് സലാം പറയാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. കിബിറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, ഗീബത്ത് നമീമത്ത് പറയാത്ത, കേൾക്കാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളൊക്കെ നീ മാറ്റിത്തരണ റഹ്മാനെ. ഒരുപാട് ടെൻഷനുകളെ കൊണ്ട്, അസ്വസ്ഥതകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. പടച്ചവനെ, അസ്വസ്ഥകളൊക്കെ നീ മാറ്റിക്കൊടുക്കണ റഹ്മാനെ. കണ്ണേറ്, നാവേറ്, സിഹ്റ്, പൈശാചികമായ ഷർറുകള്, അതുപോലെ മറ്റുള്ളവരുടെ അസൂയകളിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന്, ചതിയന്മാരുടെ ചതികളിൽ നിന്നൊക്കെ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും റബ്ബേ നീ കാക്കണ റഹ്മാനെ. ഒരു കെണിവലകളിലും ഞങ്ങൾ ഒരാളെയും ഇബ്ലീസിന്റെ കെണിവലകളിൽ ഒരാളുടെയും ചതിയിൽ ഞങ്ങളെ നീ പെടുത്തല്ല റബ്ബേ. നിന്റെ കാവൽ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. നിന്റെ കാവൽ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. മക്കളില്ലാതെ പറഞ്ഞവരുണ്ട്. പടച്ചവനെ, ഖൈറായ മക്കളെ നീ നൽകണേ റഹ്മാനെ. എന്ത് തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ റബ്ബേ നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഉള്ള മക്കളെ റബ്ബേ നീ നല്ല മക്കളാക്കി തരണം റഹ്മാനെ. ഇരു ലോകത്തും ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കി തരണം റഹ്മാനെ. ഗർഭിണികളായ സഹോദരിമാരെ അല്ലാഹുവേ സുഖപ്രസവം നൽകണേ അല്ലാഹ്. പൂർണ്ണ ആരോഗ്യമുള്ള മക്കളെ നീ നൽകണേ റഹ്മാനെ. ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വഫിഅനാ ഫി സിയാമി വൽ ഖിയാമി വൽ തിലാവത്തിൽ ഖുർആൻ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. പങ്കെടുത്ത മുഴുവൻ സഹോദരിമാർ അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. ഇതിനു വേണ്ടി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും, ലൈക്ക് ചെയ്തവര്, ഷെയർ ചെയ്തവര്, പ്രോത്സാഹന സമ്മാനങ്ങൾ വാരിക്കോരി എറിഞ്ഞവര്, തന്നവര് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ.
അർഹമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും നൽകുമാറാകട്ടെ. പങ്കെടുത്ത മുഴുവൻ ആളുകളുടെ ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലും സമയങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും സർവ്വ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ ബറക്കത്ത് എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിലൊക്കെ മിസ്ലി സവാബ് അവരിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർക്ക് അവരിൽ സന്തോഷം നൽകുമാറാകട്ടെ. അതുപോലെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അടിമന്മാരടക്കമുള്ളവർ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഉസീകും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.